ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ടോപ്പേഴ്സ് വേൾഡ്. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മാത്സ് ആണ് നമ്മുടെ അന്നത്തെ ക്ലാസ്. നമ്മുടെ മാത്സിലെ ഫസ്റ്റിത്തെയും സെക്കൻഡിത്തെയും യൂണിറ്റ്, ആദ്യത്തെയും രണ്ടാമത്തെ യൂണിറ്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തിത്തിരി ആൻഡ് ഫ്രണ്ട്സ്, അതുപോലെ വാക്ക് വാക്ക് ആൻഡ് വാക്ക് എന്ന രണ്ട് യൂണിറ്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് മാത്രമല്ല, നമ്മുടെ ആക്ടിവിറ്റി ബുക്കിന്റെ ക്ലാസ്സും യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ് കാണാൻ പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ സബ്ജക്റ്റിന് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേ ലിസ്റ്റിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ മാത്സിലെ മൂന്നാമത്തെ യൂണിറ്റ്, നമ്മുടെ തേർഡ് യൂണിറ്റ്, ആമീസ് ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ് ആമീസ് ബർത്ത്ഡേ. അപ്പൊ ആമി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ പേരാണ്. നമ്മുടെ ഇവിടെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഈ കുട്ടിയെ കണ്ടോ, ഈ കുട്ടിയുടെ പേരാണ് ആമി. ഓക്കെ, അപ്പൊ ആമിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്, ആഘോഷിക്കാൻ പോവാണ്. എവിടെയാണ്? അവളുടെ ക്ലാസ്സിൽ, അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവളുടെ കൂട്ടുകാരൊക്കെ ഇവിടെ ക്ലാസ് മുറിയൊക്കെ അലങ്കരിക്കുകയാണ്, ഡെക്കറേറ്റ് ചെയ്യാണ്. ഓഗസ്റ്റ് 10, ടുഡേ ഈസ് ആമീസ് ബർത്ത്ഡേ, ഫ്രണ്ട്സ് ആർ മേക്കിംഗ് അറേഞ്ച്മെന്റ്സ്. അപ്പൊ ഇന്നാണ് അവളുടെ ബർത്ത്ഡേ എന്നാ, ഓഗസ്റ്റ് 10 ബർത്ത്ഡേ. അപ്പൊ ഓഗസ്റ്റ് 10 എല്ലാ കൂട്ടുകാരും ഇവിടെ നോക്കും, ആഘോഷിക്കുകയാണ്, കേക്ക് ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ബലൂൺസ്, കേക്ക് വെക്കുന്നു, ബലൂൺസ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നു. കണ്ടില്ലേ, ഗിഫ്റ്റ് ഒക്കെ കണ്ട്, കുറെ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താ അവർ ചെയ്യുന്നതെന്ന്. ലെറ്റ്സ് ഡെക്കറേറ്റ് ദി ക്ലാസ് റൂം. കൂട്ടുകാരെ ക്ലാസ് റൂം ഡെക്കറേറ്റ് ചെയ്യണം അല്ലെ, ബലൂൺസ് ഒക്കെ വെച്ച് ക്ലാസ് റൂം ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ആമി ക്ലാസ് മുറിയിലേക്ക് വരുന്നത്. കണ്ടോ, അപ്പൊ നമ്മുടെ ഇതേ കുട്ടി നോക്കൂ, ഒരു കൂടെ ഹെയർ ബാൻഡ് ഇട്ടുള്ള ഒരു കുട്ടിയെ കണ്ടില്ലേ, നീല കളർ ഹെയർ ബാൻഡ് ഇട്ടുള്ള കുട്ടി. കുട്ടി എന്താ പറയുന്നത് ആമിയോട്? ഹായ് ആമി എന്ന് പറയണല്ലേ. ഈ കുട്ടിയുടെ പേരെന്താ? മിഴി. ഓക്കെ, അതാണ് ഇവിടെ നമ്മുടെ ആമി കുട്ടിയെ പറയുന്നത്, മിഴി. കണ്ടോ, ഈ കുട്ടിയുടെ പേരാണ്, ഈ ഹെയർ ബാൻഡ് ഇട്ടുള്ള കുട്ടിയാണ് മിഴി. ദേർ വർ 9 ചിൽഡ്രൻ ഇൻ ദ ക്ലാസ് റൂം. 9 കുട്ടികളുണ്ട് അല്ലെ, ടുഗദർ വിത്ത് ആമി. നൗ ദേർ ആർ 10. അപ്പൊ നോക്കൂ, നമ്മുടെ ആമി കൂടെ വന്നപ്പോൾ ക്ലാസ് മുറിയിൽ 10 കുട്ടികളായി. കണ്ടോ, അപ്പൊ 9 and 1 make 9 കൂട്ടുകാർ ഇവിടെ ഉണ്ട്. കണ്ടോ, യൂണിഫോമിലുള്ള എത്ര കൂട്ടുകാരുള്ളത്? 9 പേരില്ലേ? ഒന്ന് എണ്ണി നോക്കിയിട്ട് ഉത്തരം പറഞ്ഞേ. 9 തന്നെ ഉണ്ടോ ഇവിടെ? 9 കൂട്ടുകാരുണ്ടോ? 1, 2, 3, 4, 5, 6, 7, 8, 9. അങ്ങനെ ആമി കൂടെ ക്ലാസ് മുറിയിലേക്ക് വന്നു. അങ്ങനെ 9ഉം 1ഉം കൂടെ ചേർന്ന് ഉത്തരം എന്ത് കിട്ടി? 10. 10 അല്ലേ, 10 എന്ന് ഇവിടെ എഴുതണം. എന്താ 10 സ്പെല്ലിംഗ് എന്താണ്? 10 സ്പെല്ലിംഗ് എന്താ? TEN. അപ്പൊ എല്ലാ കൂട്ടുകാരും 1 to 9 നമ്പേഴ്സിന്റെ സ്പെല്ലിംഗ് പഠിച്ചു കാണുന്നു കരുതുന്നു. നമ്മൾ 1 to 10 തന്നെ നമ്മൾ 1st ഉം 2nd യൂണിറ്റിലായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്പേഴ്സ് മാത്രം പഠിച്ചാൽ പോരാ, ആ നമ്പേഴ്സിന്റെ സ്പെല്ലിംഗ്, നെയിം കൂടെ, നമ്പർ നെയിം കൂടെ പഠിച്ചു വെക്കുക, സ്പെല്ലിംഗ് കൂടെ കറക്റ്റായിട്ട് പഠിച്ചു പോവുക. നമ്മൾ തേർഡ് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 10 കഴിഞ്ഞിട്ട്, 10 കഴിഞ്ഞിട്ടുള്ള ലെറ്റേഴ്സ് നമ്പേഴ്സാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് 10 കഴിഞ്ഞ് 11, 12 തുടങ്ങി 20 വരെയുള്ള നമ്പേഴ്സാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പം എന്ത് ചെയ്യുക? 10 വരെയുള്ള നമ്മുടെ നമ്പേഴ്സും അതുപോലെ സ്പെല്ലിംഗും കറക്റ്റായി പഠിച്ചു വെക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ 9ഉം 1ഉം മേക്ക് ചേർന്ന് കഴിഞ്ഞാൽ 10 ആണെന്ന് മനസ്സിലായില്ലേ. ഇവരുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടെ വരികയാണ്. ഐ വിൽ ഓൾസോ ഹെൽപ് ടു ടൈ അപ്പ് ദി ബലൂൺസ്. ബലൂൺ കെട്ടാൻ ഞാനും സഹായിക്കാൻ വേണ്ടി ആരാ വരുന്നത്? ഇവിടെ കണ്ടോ, ഒരു ബോയ് വന്ന് നിൽക്കുന്നു. കണ്ടോ, ഈ കുട്ടിയുടെ പേരാണ് അഹാൻ. അഹാൻ ജോയിൻ ദം. അഹാനും ഇവരുടെ കൂടെ ജോയിൻ ചെയ്തു. ഹൗ മെനി നൗ? 10 and 1 make. അങ്ങനെ 10 പേര് ഇപ്പൊ ക്ലാസ് മുറിയിലുണ്ട്. 10 കൂടെ 10 കൂടെ ഒന്നുകൂടെ പ്ലസ് ചെയ്താൽ, 10 കൂടെ ഒന്ന് ചേർന്ന ഉത്തരം എന്താ കിട്ടുക? 10 and 1 make. 10ഉം 1ഉം കൂടെ ചേർന്ന ഉത്തരം 11. 11 സ്പെല്ലിംഗ് അറിയില്ലേതാ? ELEVEN 11. ഇവിടെ 11 എഴുതും കൂടെ വേണം. 11. ബർത്ത്ഡേ കാർഡ്സ്. Some of the friends came with greeting cards. അപ്പൊ നമ്മുടെ ബർത്ത്ഡേക്ക് എന്ത് കൊടുക്കും? ഫ്രണ്ട്സ് നമ്മൾ ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കും. ഇപ്പൊ നമ്മുടെ ബർത്ത്ഡേക്ക് എന്ത് കിട്ടും? ഗ്രീറ്റിംഗ് കാർഡ് ഒക്കെ കിട്ടില്ലേ? ഗിഫ്റ്റും ഗ്രീറ്റിംഗ് കാർഡ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ അല്ലെ, നിങ്ങളുടെ ബർത്ത്ഡേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ തന്നിട്ട്. അപ്പൊ അതേപോലെ നമ്മുടെ ആമിക്കും ആമിയുടെ ഫ്രണ്ട്സ് എന്ത് ചെയ്യാണ്? ഗ്രീറ്റിംഗ് കാർഡ്സ് കൊടുക്കുകയാണ്, ബർത്ത്ഡേക്ക് ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഹൗ മെനി ആർ ഇൻ ദി ലൈൻ? ഇപ്പൊ ഇവിടെ ലൈൻ നിന്നിട്ട് കണ്ട കൂട്ടുകാർ എല്ലാം ലൈൻ നിന്നിട്ട് ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ എത്ര പേരാണ് ഈ ലൈനിലുള്ളത് നോക്കൂ, ഒന്ന് എണ്ണി നോക്കിയിട്ട് ഉത്തരം പറയൂ. എത്ര പേരുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 അല്ലേ. 11 കൂട്ടുകാരാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ എന്ത് എഴുതുക? 11 എഴുതുക. വാട്ട് ഇസ് ദ പൊസിഷൻ ഓഫ് മിഴി ഫ്രം ദി ഫ്രണ്ട്? അപ്പൊ നിങ്ങൾക്ക് മിഴിയെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് മനസ്സിലായി? ഹെയർ ബാൻഡ് ഇട്ട കുട്ടിയില്ലേ. അപ്പൊ മിഴി ഇവിടെ എത്രാമത്തെ സ്ഥാനത്ത്? ഫ്രണ്ടിൽ നിന്നും, അതായത് മുന്നിൽ നിന്നും എണ്ണി നോക്കുമ്പോൾ, നമ്മുടെ ലൈൻ്റെ മുന്നിൽ നിന്ന് എണ്ണുമ്പോൾ, ഫ്രണ്ടിൽ നിന്ന് എണ്ണുമ്പോൾ മിഴി എത്രാമതാണ് നിൽക്കുന്നത് എന്നാണ് ചോദ്യം. എണ്ണി നോക്കിക്കേ, കൗണ്ട് ചെയ്ത് നോക്കൂ. 1, 2, 3, 4. ഇതാണ് നമ്മുടെ മീഴി നിൽക്കുന്നു അല്ലെ. അപ്പൊ എത്രാമതാ നിൽക്കുന്നത്? 4th ആണ് അവൾ നിൽക്കുന്നത്, 4th. ഫൈൻഡ് അഹാൻ സ്റ്റാൻഡിങ് 4th ഫ്രം ദ ബാക്ക് ആൻഡ് ഡ്രോ എ സർക്കിൾ. അഹാൻ നിൽക്കുന്നത് ബാക്കിൽ നിന്നും
പിന്നിൽ നിന്നും നാലാമതാണ് നിൽക്കുന്നത്, ഫോർത്ത് ആണ് നിൽക്കുന്നത്. അപ്പൊ ബാക്കിൽ നമ്മുടെ ലാസ്റ്റിൽ നിന്നും കൗണ്ട് ചെയ്ത് നോക്കുക. 1, 2, 3, 4 ഇതാണ് അഹാൻ അല്ലെ. ഇവിടെ നാലാമത് നിൽക്കുന്ന കുട്ടി അഹാൻ. അപ്പൊ അഹാൻ ചുറ്റും സർക്കിൾ ചെയ്യാനാണ് പറഞ്ഞത്, വട്ടം വരയ്ക്കുക. നേഹ ഇസ് ദ സിക്സ്ത് ഫ്രം ദ ഫ്രണ്ട് ആൻഡ് ഓൾസോ ഫ്രം ദ ബാക്ക്. നേഹ നിൽക്കുന്നത് എങ്ങനെയാ, ഫ്രണ്ടിന്നും സിക്സ്ത് ആണ്, ബാക്കിന്നും സിക്സ്. അപ്പൊ നമുക്ക് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6 ഇനി ബാക്കിൽ നിന്നോ 1, 2, 3, 4, 5, 6 കണ്ടോ, അതാ നേഹ നിൽക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുക, ഡ്രോ എ ബലൂൺ ഇൻ നേഹ. നേഹയുടെ കയ്യിൽ ഒരു ബലൂണിനെ വരച്ചു കൊടുക്കുക, ഇതുപോലെ ഒരു ബലൂൺ വരയ്ക്കുക. അപ്പൊ നേഹ എന്താ പറഞ്ഞ, ഐ ആം ഇൻ ദ മിഡിൽ, ഞാൻ എവിടെയാ നിൽക്കുന്നത്, ഞാൻ നടുക്കാണ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെയും ഇവിടെ നിന്നും പിന്നിൽ നിന്നും മുന്നിൽ നിന്ന് നോക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ടിൽ നിന്നും ബാക്കും നോക്കുമ്പോഴും ഒരേ സ്ഥലത്തിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ നേഹ നിൽക്കുന്നത് എവിടെയാ, മിഡിൽ, നടുക്കാണ് നിൽക്കുന്നത്. ആൻഡ് ലെറ്റ്സ് മേക്ക് എ ഗ്രീറ്റിംഗ് കാർഡ്. അപ്പൊ നമ്മളൊരു ബർത്ത്ഡേക്ക് ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബർത്ത്ഡേ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കുക. ലെറ്റ്സ് ഡെക്കറേറ്റ്. ആമി ആൻഡ് ഫ്രണ്ട്സ് ആർ ഡെക്കറേറ്റിംഗ് ദ ക്ലാസ് റൂം. അങ്ങനെ ആമിയും ഫ്രണ്ട്സും കൂടെ ക്ലാസ് റൂം ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പൊ ആമി എന്താ പറയുന്നത്, മിഴി വി കെൻ കട്ട് ലൈക്ക് ദിസ് ടു മേക്ക് ഫെസ്റ്റൂൺസ്. എന്താ ഫെസ്റ്റൂൺസ് എന്ന് വെച്ചാല് തോരണങ്ങൾ. നമ്മൾ ഫസ്റ്റ് പേജിൽ കാണുന്നില്ലെങ്കിൽ നമ്മൾ മേലേക്ക് ഇങ്ങനെ കളർഫുൾ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി വെക്കും അല്ലേ, ഡെക്കറേറ്റ് ചെയ്യില്ലേ, അതാണ് ഫെസ്റ്റൂൺസ് പറയുന്നത്, തോരണം എന്നാണ് മലയാളത്തിൽ പറയുക. അപ്പൊ ഇവിടെ നമ്മുടെ മിഴിയോട് പറയുകയാണ്, നമ്മുടെ ആമി പറയുകയാണ്, മിഴി നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫെസ്റ്റൂൺസ് ഉണ്ടാകും, ഫെസ്റ്റൂണിന് ഇതുപോലെ കാർഡ്സ് ഇങ്ങനെ കട്ട് ചെയ്താലോ, കളർ കാർഡ്സ് കളർ പേപ്പറുകൾ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഫെസ്റ്റൂൺ ഉണ്ടാക്കിയാലോ ചോദിക്കുകയാണ്. അപ്പൊ നോക്കും മിഴി എന്താ പറയുക, ഹൗ ലെറ്റ് മീ സി നോക്കട്ടെ, എങ്ങനെ നോക്കട്ടെ എന്നിട്ട് മിഴി ചോദിക്കണം. അങ്ങനെ അവർ രണ്ടാളും കൂടെ ചേർന്ന് കുറെ കളർ പേപ്പേഴ്സ് എന്ത് ചെയ്തു, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. എന്തുണ്ടാക്കാൻ, ആ ഫെസ്റ്റൂൺസ് ഉണ്ടാക്കാൻ വേണ്ടി കുറെ കളർ പേപ്പേഴ്സ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഹൗ മെനി ഓൺ ദ ടേബിൾ, ടേബിളിന്റെ മേലെ എത്ര കളർ പേപ്പറുകളാണ് ഇരിക്കുന്നത് നോക്കൂ, വേഗം എണ്ണി നോക്കിയിട്ട് ഉത്തരം പറയൂ. എത്ര എണ്ണമാണുള്ളത്, 10 ഉണ്ട് അല്ലെ, എണ്ണി നോക്കിക്കേ, 10 കിട്ടിയില്ലേ. ആഫ്റ്റർ കട്ടിങ് ഔട്ട് 2 രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ കട്ട് ചെയ്തു. അങ്ങനെ 10 and 2 മേക്ക്, 10 and 2 ചേർന്നാൽ 10 and 2 + 2 ഉത്തരം എന്താണ്, 12. ന്റെ സ്പെല്ലിംഗ് എന്താന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, നോക്കിക്കേ. 12 സ്പെല്ലിംഗ് എന്താ, 12. ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് ഇവിടെ നോക്കൂ, നമ്മുടെ ഫെസ്റ്റൂണിന് ആവശ്യമുള്ള കുറെ കാർഡ്സ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 3 more to paste. അപ്പൊ ഇവിടെ ഇതിലുള്ള നമ്മുടെ ലെറ്റേഴ്സ് ശ്രദ്ധിക്കുക, നോക്കി ഇവിടെ കണ്ടോ, PIRY അതിനോടൊപ്പം തന്നെ നമ്പേഴ്സും ഉണ്ട്. 3 more to paste, 3 കൂടെ എക്സ്ട്രാ ഇവിടെ പേസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്പേഴ്സ് ഷുഡ് ബി പേസ്റ്റ് ഇൻ ഓർഡർ. അപ്പൊ ഓർഡറിലാണ്, അതായത് നമ്പേഴ്സിന്റെ ഓർഡറിലാണ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നത്. 1 ആദ്യം ഒട്ടിച്ചു, പിന്നെ 2 ഒട്ടിച്ചു, പിന്നെ 3 ഒട്ടിച്ചു, 4 ഒട്ടിച്ചു, 5 ഒട്ടിച്ചു, അങ്ങനെ നമ്പേഴ്സിന്റെ ഓർഡറിലാണ് ഇവിടെ ഒട്ടിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, ആദ്യം ഇവിടെ ഈ ഒട്ടിച്ചിരിക്കുന്ന ലെറ്റേഴ്സിന്റെ ഒക്കെ നമ്പേഴ്സ് എഴുതുക. കണ്ടോ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ബാക്കി 3 കൂടെ പേസ്റ്റ് ചെയ്യാനുണ്ട് അല്ലേ. അപ്പൊ നമ്പേഴ്സ് ഓഫ് കാർഡ്സ് പേസ്റ്റ് ഇവിടെ ഇവിടെ ഇതിൽ എത്രണ്ണമാണ് ഒട്ടിച്ചിരിക്കുന്നത്, 10 10 വരെ ഒട്ടിച്ചിട്ടുണ്ട്, 10 ഒട്ടിച്ചിട്ടുണ്ട്. റിമൈനിങ് കാർഡ്സ് ടു പേസ്റ്റ്, ഇനി ഒട്ടിക്കാൻ എത്ര എണ്ണം ബാക്കിയുണ്ട്, 1, 2, 3 3. 10 and 3 മേക്ക്, അങ്ങനെ 10 ഉം 3 ഉം ചേർന്നാൽ ഉത്തരം എന്താണ് കിട്ടുക, 13. അപ്പൊ 13 സ്പെല്ലിംഗ് എന്താണെന്ന് അറിയില്ലേ, അറിയാത്ത കൂട്ടുകാരനെ ഇവിടെ നോക്കി പഠിക്കുക. THIR TEEN 13. Write the numbers from 1 to 13 in order. അപ്പൊ 1 to 13 വരെ, 1 to 13 വരെയുള്ള നമ്പേഴ്സ് ഓർഡറിൽ എഴുതാനാണ്. അപ്പൊ 1 to 10 വരെ എല്ലാ കൂട്ടർക്കും അറിയാലോ, 10 കഴിഞ്ഞ അടുത്ത 11 ആണ് നമ്മൾ പറഞ്ഞു, അത് കഴിഞ്ഞ 12, അത് കഴിഞ്ഞ 13. അപ്പൊ 13 വരെയുള്ള നമ്പേഴ്സ് ഇതുപോലെ എന്ത് ചെയ്യുക, ഓർഡറിൽ എഴുതുക. നെക്സ്റ്റ്, ലെറ്റ്സ് ലൈറ്റ് കാൻഡിൽസ്. അപ്പം കാൻഡിൽസ് എന്ന് വെച്ചാൽ എന്താ, മെഴുകുതിരിയാണ്. നമ്പർ ഓഫ് കാൻഡിൽസ് ഇൻ ദ പാക്കറ്റ്, ഇവിടെ പാക്കറ്റ് എത്ര കാൻഡിൽസ് ഉണ്ടെന്ന് എണ്ണി നോക്കിക്കേ, 10 കിട്ടിയില്ലേ, 10. പുറത്ത് ഔട്ട്സൈഡ് എന്ന് വെച്ചാൽ പുറത്ത്, പുറത്ത് എത്ര മെഴുകുതിരി വെച്ചിട്ടുണ്ട്, കാൻഡിൽസ് വെച്ചിട്ടുണ്ട്, 1, 2, 3, 4 10 and 4 മേക്ക്, 10 ഉം 4 10 ഉം 4 ഉം ചേർന്നാൽ ഉത്തരം എന്താണ്, 14. സ്പെല്ലിംഗ് എഴുതാൻ പഠിക്കണം, ഇതാ അവിടെ 14 എഴുതിയിട്ടുണ്ട്. അടുത്തത് ബർത്ത്ഡേ കേക്ക്. നെക്സ്റ്റ് ബർത്ത്ഡേ ബർത്ത്ഡേ കേക്ക്, പീസസ് ഓഫ് കേക്ക്, ഹൗ മെനി മോർ പീസസ് മസ്റ്റ് ബി കട്ട് ടു ഗിവ് എവറി വൺ എ പീസ്. അപ്പൊ എപ്പോഴും നോക്കൂ, ബർത്ത്ഡേ, ആമിയുടെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോകണം, ആമി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്, അപ്പൊ എല്ലാവരും കൂടെ കൂടെ നിന്ന് വിഷ് ചെയ്യണം അല്ലേ, അവള് ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഇവിടെ നോക്കൂ, പീസാക്കി വെച്ചിരിക്കുന്ന ഓരോ ഇവിടെ ഓരോ പീസാക്കി വെച്ച ഇവിടെ പീസ് കേക്ക് പീസസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ എത്ര പീസ് ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് പറഞ്ഞേ, 10 കിട്ടി കാണുമല്ലോ അല്ലെ, 10 കിട്ടിയില്ലേ. ഹൗ മെനി മോർ പീസസ് മസ്റ്റ് ബി കട്ട് ടു ഗിവ് എവറി വൺ എ പീസ്. അപ്പൊ എല്ലാവർക്കും ഓരോ പീസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇനി എത്ര പീസ് കൂടെ കട്ട് ചെയ്യണം, ഇവിടെ മൊത്തം എത്ര പേരുള്ളത്,
ഫിഫ്റ്റീൻ ആൾക്കാരാണ് ഉള്ളത് അല്ലെ, 15 പേരാണ് ടീച്ചറിനെ കൂട്ടിയിട്ട്, 15 പേരുണ്ട്, 15 ആൾക്കാരാണ് ഉള്ളത്, 10 കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി എത്രണ്ണം കൂടെ വേണം? 5 പേർക്കും കൂടെ കേക്ക് വേണം അല്ലെ. അങ്ങനെ 10 ഉം 5 ഉം കൂടെ ചേർന്നാൽ ഉത്തരം എന്താണ്? 10 ഉം 5 ഉം ചേർന്നാൽ 10 + 5 ആൻസർ 15. ആൻസർ 15. നമ്മളിവിടെ 15 സ്പെല്ലിംഗ് പഠിക്കുക, അതാ 15. നെക്സ്റ്റ് ഡാൻസ്. They wore flower shaped mask and got ready for the dance. അപ്പൊ എല്ലാരും ഡാൻസ് ഒക്കെ കളിക്കാൻ പോവുകയാണ്. അവർ ഫ്ലവർ ഷേപ്പ്ഡ് മാസ്ക് വെച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അവിടെ നോക്കൂടെ കുറച്ച് ഫ്ലവർ മാസ്കുകൾ ഉണ്ട്. ഹൗ മെനി ഫ്ലവേഴ്സ്, ഇവിടെ എത്ര ഫ്ലവേഴ്സ് ആണ് ഉള്ളത്? 10 അല്ലെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Are the enough mask for all? How many more needed? ഈ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടെ അത് തികയോ, 10 മതിയോ, പോരാ അല്ലെ. ഇവിടെ എത്ര പേരുള്ളത്? ഇവിടെ നോക്കൂ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഈ 10 പേർക്കുള്ള മാസ്ക് മാത്രമേ ഇവിടെ ഉള്ളൂ, ഫ്ലവേഴ്സ് മാത്രം. ഇനി എത്ര പേരുള്ളത്? 1, 2, 3, 4, 5, 6. ഇനി 6 പേര് കൂടി ഉണ്ട്. 10 and 6 make. 10 ഉം 6 ഉം കൂടെ പ്ലസ് ചെയ്താൽ, 10 ഉം 6 ഉം കൂടെ പ്ലസ് ചെയ്താൽ ആൻസർ എന്താണ്? 16 ആണ് ആൻസർ. ഗിഫ്റ്റ് ടു ഫ്രണ്ട്സ്, എന്നിട്ട് ആമി ആമിയുടെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കണം. എല്ലാവരും ആമിയുടെ ബർത്ത്ഡേക്ക് എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പൊ ആമി തിരിച്ചു അവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഐ വിൽ ഗിവ് യു ഓൾ പേപ്പർ ഫ്ലവേഴ്സ് ഐ ഹാവ് മെയ്ഡ്. അപ്പൊ എവിടെ ഉണ്ടാക്കിയ, ആമി ഉണ്ടാക്കിയ പേപ്പർ ഫ്ലവേഴ്സ് ആണ് ആമി എന്ത് ചെയ്യുന്നത്? ഫ്രണ്ട്സിന് ഗിഫ്റ്റ് ആയി കൊടുക്കുന്നത്. ഇവിടെ 10 ഫ്ലവേഴ്സും ഇവിടെ 7 ഫ്ലവേഴ്സും ഉണ്ട്. 10 and 7 മേക്ക്. 10 ഉം 7 ഉം കൂടെ ചേർന്നാൽ, 10 ഉം 7 ഉം കൂടെ ചേർന്നാൽ ആൻസർ എന്താ വരിക? 17. ആൻസർ 17. ഇതിവിടെ 17 എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് 10 and 8 മേക്ക്. 10 ഉം 7 ഉം ചേർന്നാൽ 10 + 7 നമ്മൾ പറഞ്ഞു. 10 + 7 എത്ര പറഞ്ഞത്? 17 പറഞ്ഞു. അടുത്തത് 10 ഉം 8. ഇവിടെ 10 ഡക്സും ഇവിടെ 8 ഡക്സും ആണ്. 10 ഉം 8 ഉം പ്ലസ് ചെയ്താൽ ആൻസർ 18. അതുപോലെ 10 ഉം 9 ഉം. ഇവിടെ 10 കണ്ടു, ഇവിടെ ഇവിടെ 10 ഉണ്ട്, ഇവിടെ 9 ഉണ്ട്. അപ്പൊ 10 ഉം 9 ഉം കൂടെ പ്ലസ് ചെയ്താൽ ആൻസർ 19 ആണ് വരിക. ഇവിടെ 18 ഉം ഇവിടെ 19 ഉം എഴുതുക. നെക്സ്റ്റ് ഐസ്ക്രീം. ആമീസ് മദർ ബ്രോഡ് ദ ഐസ്ക്രീം. അപ്പൊ ആമിയുടെ അമ്മ എല്ലാവർക്കും ഐസ്ക്രീം കൊണ്ടുവന്നു. ഇവിടെ നോക്കൂ, ഇവിടെ രണ്ട് ബോക്സിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹൗ മെനി കപ്സ് ദ ഫസ്റ്റ് ബോക്സ്? ഈ ഫസ്റ്റ് ബോക്സിൽ എത്ര ഐസ്ക്രീം ഉണ്ട്? എണ്ണി നോക്കിക്കേ, കൗണ്ട് ചെയ്യൂ, എത്രണ്ണം ഉണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 ഫസ്റ്റ് ബോക്സിൽ ഉണ്ട് അല്ലെ. സെക്കൻഡ് ബോക്സിൽ ഹൗ മെനി ഇൻ ദ സെക്കൻഡ് ബോക്സ്? സെക്കൻഡ് ബോക്സിൽ എത്ര ഐസ്ക്രീം ആണ് ഉള്ളത്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10. ഹൗ മെനി കപ്സ് ഇൻ ടോട്ടൽ? മൊത്തം എത്ര ഐസ്ക്രീംസ് ആണ് ഉള്ളത്? 10 and 10 മേക്ക്. 10 ഉം 10 ഉം ചേർന്നാൽ 10 + 10 ആൻസർ എന്താ വരിക? 10 ഉം 10 ഉം കൂടെ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്താ വരിക? വേഗം പറയൂ. 20. അപ്പൊ നമ്മളിപ്പോ എത്ര പേരുള്ള നമ്പേഴ്സ് പഠിച്ചു? 20 വരെ 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സ് പഠിച്ചു. അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഫസ്റ്റും സെക്കൻഡും തേർഡും യൂണിറ്റ് പഠിച്ച എല്ലാ കൂട്ടുകാർക്കും 1 തൊട്ട് 20 വരെയുള്ള നമ്പേഴ്സ് ഓർഡറിൽ അറിയാൻ പറ്റും. ഓർഡറിൽ അവർ പഠിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ സ്പെല്ലിംഗും പഠിച്ചില്ലേ? 20 വരെയുള്ള സ്പെല്ലിംഗും പഠിച്ചില്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹു ഈസ് ഹൈഡിങ്? ജോയിൻ ദ ഡോട്ട്സ് ഫ്രം 1 to 20. അപ്പൊ എല്ലാ 1 തൊട്ട് 20 വരെ ഓർഡറിൽ അറിയുന്ന കൂട്ടുകാർ എന്ത് ചെയ്യുക? ഇവിടെ കണ്ടോ ഈ കുത്തുകൾ ജോയിൻ ചെയ്യുക. 1 നേരെ 20 1, 2, 3, 4 അങ്ങനെ ഓർഡറിൽ എന്ത് ചെയ്യുക? 20 വരെ എന്ത് ചെയ്യണം? ഇങ്ങനെ കുത്തുകൾ യോജിപ്പിക്കുക. ഇറ്റ്സ് ആമിസ് ബർത്ത്ഡേ പ്രസന്റ്. ഫൈൻഡ് ഔട്ട് ആൻഡ് കളർ. അപ്പൊ ആമിയുടെ ബർത്ത്ഡേ പ്രസന്റ് ഇതായിരുന്നു. അപ്പൊ ഇവിടെ ഇത് നമുക്ക് എന്ത് കിട്ടും? ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഫിഷ് കിട്ടും, ഡോൾഫിനെ കിട്ടും. എന്ത് ചെയ്യുക? കളർ ചെയ്യുക. ലെറ്റ്സ് പ്ലേ. ഈച്ച് റോ ആൻഡ് കോളം. ഈച്ച് റോ ആൻഡ് കോളം ഷുഡ് ഹാവ് ദ നമ്പേഴ്സ് ഫ്രം 1 to 4. ഇവിടെ കാണുന്ന ഓരോ റോയിലും കോളത്തിലും എന്തേ വരാൻ പാടുള്ളൂ? 1 to 4 വരെയുള്ള നമ്പേഴ്സ് വേണം. റോയും കോളം വെച്ച് എല്ലാവർക്കും അറിയില്ല. ഇങ്ങനെയുള്ളതാണ് കോളം, ഇങ്ങനെയുള്ളത് എന്താണ് റോസ് ആണ്. അപ്പൊ എന്ത് ചെയ്യുക? ഇങ്ങനെ നോക്കുമ്പോൾ 1 to 4 വരെ നമ്പേഴ്സ് വേണം എല്ലാ കോളത്തിലും. അതുപോലെ ഇവിടെയും 1 to 4 വേണം. ഇവിടെ നോക്കൂ, 1 ഉണ്ട് 2 ഉണ്ട് 3 ഉണ്ട്. ഇവിടെ ഏതാണ് ഇല്ലാത്തത്? 4 ആണ് ഇല്ലാത്തത് അല്ലെ. ഇവിടെ നോക്കൂ, ഇവിടെ ഇങ്ങനെയുള്ള ഈ വരിയിൽ നോക്കിക്കേ, 2, 3, 4 ഉണ്ട്. ഇവിടെ എന്താ വേണം? അപ്പോ 1 വേണം. ഇവിടെയോ 1, 2 ഉണ്ട്. അപ്പൊ ഇവിടെ എന്ത് എഴുതുക? 3 കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക? ഈ കോളം എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. എല്ലാത്തിലും എന്ത് വേണം? 1 തൊട്ട് 1, 2, 3, 4 വേണം. എല്ലാ റോസിലും കോളത്തിലും റിപ്പീറ്റ് എഴുതാൻ പാടില്ല നമ്പേഴ്സ്. അടുത്തത് ചെറിയൊരു പോമാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് അത് റീഡ് ചെയ്ത് നോക്കാം. ചെറിയൊരു കവിത. ജോയിൻ ടുഗദർ സിംഗ് ടുഗദർ.
10 little birdies on a bow, one more joined them. How many now? 10 birds ഇവിടെ ഇരിക്കുകയാണ്, മരക്കൊമ്പിൽ ഇരിക്കുന്നു. ഒന്നും കൂടെ വന്ന് ജോയിൻ ചെയ്തു. അപ്പൊ 10 കൂടെ 10 കൂടെ ഒന്ന് ജോയിൻ ചെയ്തു. അപ്പൊ 10 plus 1 എത്ര പഠിച്ചത്? 11. അത് 11 little birdies on a bow, one more joined them. How many now? ഇപ്പൊ 11 birdies കൂടെ ഒരാൾ കൂടെ വന്ന് ജോയിൻ ചെയ്തു. ഒരു ബേർഡ് കൂടെ വന്നു. അങ്ങനെ എത്രയായി? 11 plus 1 12. 10 and 1 make 11. 11 and 1 make 12, 12 and 1 make 13, 13 and 1 make 14. അടുത്തത് എന്തായിരിക്കും വരിക? 14 and 1 make 15, 15 and 1 make 16, 16 and 1 make 17, 17 and 1 make 18, 18 and 1 make 19, 19 and 1 make 20. എന്തായാലും അർത്ഥം എന്താ? 10 കൂടെ ഒന്ന് കൂട്ടിയാൽ 11, 11 plus 1. 10 plus 1, 11, 11 plus 1, 12, 12 plus 1, 13, 13 plus 1, 14. ഇതാണ് എന്റെ അർത്ഥം. ഓക്കെ, ഇങ്ങനെ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഇത് ഇമ്പോർട്ടന്റ് ആണ്. എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. 10 കൂടെ എത്ര പ്ലസ് ചെയ്യുമ്പോഴാണ്? 11. 11 കൂടെ എത്ര പ്ലസ് ചെയ്യുമ്പോഴാണ്? 12. 10 plus 1, 11. 11 plus 1 എന്താണ്? 12. ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. അത് നെക്സ്റ്റ് ലെറ്റ്സ് കളർ. Look at the number and color that many shapes. ഇവിടെ കുറച്ച് നമ്പേഴ്സ് കാണുന്നില്ലേ? ആ നമ്പേഴ്സിന് അടുത്ത് കുറച്ച് കോളംസ് ഉണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? അത്രയും അപ്പൊ ഇവിടെ 15 ആണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഈ റെഡ് കളർ കാണുന്ന ഈ ബോക്സ് കണ്ടോ? 15 നിറക്കുള്ള ഈ ബോക്സ് അല്ലെ? 15 എണ്ണത്തിൽ, 15 എണ്ണത്തിൽ മാത്രം എന്ത് ചെയ്യുക? കളർ കൊടുക്കുക. ഇവിടെയാണെങ്കിലും ഇവിടെ 17 ഓരോ വൺ ഓരോന്നായി കളർ കൊടുക്കുക. 17 എണ്ണം, 17 എണ്ണത്തിൽ മാത്രം കളർ കൊടുക്കുക. അങ്ങനെ ഇതുപോലെ കളർ കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഹൂ ഡിഡ് ദ ബെസ്റ്റ് ജോബ്, ആരാണ് വളരെ നന്നായി കളർ കൊടുത്തത്? എല്ലാവരും നന്നായി തന്നെ കളർ കൊടുത്തു അല്ലേ? റൈറ്റ് ദ നമ്പേഴ്സ് ഇൻ ഓർഡർ ഫ്രം ദ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്. ഇവിടെ ഈ നമ്പേഴ്സിനെ ചെറുതിൽ നിന്ന് വലുതെന്ന രീതിയിൽ, അതായത് ചെറുതിൽ നിന്നും വലുതെന്ന ഓർഡറിലെ രീതിയിൽ എന്ത് ചെയ്യുക? ഇവിടെ എഴുതുക. ഇവിടെ ഏതൊക്കെ നമ്പേഴ്സ് ആ? 15, 17, 16, 18, 20, 19. അപ്പൊ എങ്ങനെ എഴുതാം? 15, 16, 17, 18, 19, 20. ഇതിൽ ഏതാണ് സ്മോളസ്റ്റ് നമ്പർ? ഏതാണ് ഇതില് നമ്മൾ എഴുതിയത്? ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ ഏതാ? 15. ലാർജസ്റ്റ് നമ്പർ ഏതാ? 20. നെക്സ്റ്റ് Here are two cards for you to color. നമുക്ക് കളർ ചെയ്യാൻ ഇവിടെ രണ്ട് ബോക്സ്, രണ്ട് കാർഡ്സ് തന്നിട്ടുണ്ട്. ട്രൈ ഹു ഫിനിഷ് ഫസ്റ്റ്. ആരാ ഫസ്റ്റ് ഫിനിഷ് ചെയ്യുക? നോക്കാം. ഗിവ് ദി സെയിം കളർ ടു ദ ലാർജസ്റ്റ് നമ്പർ ഇൻ ഈച്ച് റോ. ഇവിടെ കാണുന്നതില് നമ്മൾ പറഞ്ഞു ഏതാ, എങ്ങനെയാ റോ, എങ്ങനെയാ കോളം നമ്മൾ പഠിച്ചില്ലേ? ഇങ്ങനെ കൗണ്ട് ചെയ്യുന്നതാണ്, ഇതാണ് റോ ആൻഡ് ഇങ്ങനെയുള്ളതാണ് എന്ത് കോളം. ഇവിടെ റോയിലാണ് കളർ ചെയ്യേണ്ടത്. എങ്ങനെ കളർ ചെയ്യുക? എല്ലാ കോളത്തിലും എല്ലാ നമ്പേഴ്സിലും കളർ ചെയ്യല്ല, ഓരോ റോയിലും ഉള്ള ഓരോ റോയിൽ നോക്കുക. ഓരോ റോയിലെയും ലാർജസ്റ്റ് നമ്പർ, വലിയ സംഖ്യയ്ക്ക് മാത്രം കളർ കൊടുക്കുക. നമുക്കൊന്ന് ചെയ്ത് പറഞ്ഞുതരാം, ഒന്ന് കാണിച്ചുതരാം. 11, 6, 7, 10, 8. അപ്പൊ ഇവിടെ നോക്കും, ഇതാണ് ഫസ്റ്റ് റോ. ഇതിലെ ലാർജസ്റ്റ് നമ്പർ ഏതാ? വലിയ നമ്പർ ഏതാണ്? 11. അപ്പൊ ഇവിടെ ഉള്ളിൽ 11 മാത്രം കളർ കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇതിലെ 11 മാത്രം എന്ത് ചെയ്യുക? നമ്മള് കളർ കൊടുക്കുക. ഓക്കെ, ഇവിടെ ഈ 11 മാത്രം എന്ത് ചെയ്യുന്നു? ഈ കോളത്തിനകത്ത് മാത്രം എന്ത് ചെയ്യുക? കളർ കൊടുത്തു. അടുത്തത് 9, 12, 8, 11, 10. ഇതിൽ ഏതാണ് ലാർജസ്റ്റ് നമ്പർ? 12. അപ്പൊ ഇവിടെയുള്ള 12 മാത്രം കളർ കൊടുക്കുക. നെക്സ്റ്റ് 12, 10, 13, 9, 11. ഇതിൽ ഏതാ ലാർജസ്റ്റ് നമ്പർ? 13. അപ്പൊ ഇവിടെ 13 കളർ കൊടുക്കുക. 11, 12, 9, 14, 10. അപ്പൊ ഇതിൽ ഏതാ ലാർജസ്റ്റ് നമ്പർ? 14. അപ്പൊ 14 കളർ കൊടുക്കുക. അടുത്തത് 11, 14, 10, 12, 15. ഏതാണ് ലാർജസ്റ്റ് നമ്പർ? വലിയ സംഖ്യ ഏതാ? വലിയ നമ്പർ 15 കളർ കൊടുക്കുക. ഇതുപോലെ എന്ത് ചെയ്യണു? കളർ കൊടുക്കുക. നെക്സ്റ്റ് റൈറ്റ് ദ കളേർഡ് നമ്പേഴ്സ് ഇൻ ഓർഡർ. അപ്പൊ നമ്മൾ കളർ കൊടുത്ത സംഖ്യകൾ നമ്പേഴ്സ് എന്ത് ചെയ്യുക? ഇവിടെ ഓർഡറിൽ എഴുതുക. ഫസ്റ്റത്തെ സംഖ്യ ഏതാ? 11. അടുത്ത 12, 13, 14, 15. വാട്ട് ഇസ് ദ റിലേഷൻ ബിറ്റ്വീൻ ദി കളേർ നമ്പേഴ്സ്? കളേഴ്സ് നമ്പർ, കളേഴ്സ് ചെയ്ത നമ്പേഴ്സ് നമ്മൾ എന്താണ് റിലേഷൻ, എന്താണ് ബന്ധം, എന്താ? എല്ലാം 1+ ആണ് അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ച പോലെ 11 plus 1, 12, 12 plus 1, 13, 13 plus 1, 14 ആണ്. എല്ലാവരും 1+ ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ആണ് അല്ലെ? അത് 13+1 ആണ്, 14, 14+1, 15 ആണ്. Give the same color to the smallest number in each row. ഇവിടെ ഉള്ളതിലെ ചെറിയ സംഖ്യ, ഓരോ റോയിലെയും ചെറിയ സംഖ്യകൾക്ക്, ഇവിടെ നമ്മൾ ലാർജസ്റ്റ് നമ്പറിന് കളർ ചെയ്തു, ഇവിടെ നമ്മൾ സ്മോളസ്റ്റ് നമ്പറിനാണ് കളർ ചെയ്യുന്നത്. ഇതുപോലെ സ്മോളസ്റ്റ് നമ്പറിന് കളർ ചെയ്യുക, എന്നിട്ട് അത് ഓർഡറിൽ എഴുതുക. റൈറ്റ് ദ കളേർഡ് നമ്പേഴ്സ് ഇൻ ഓർഡർ. കണ്ടു, 6, 7, 8, 9, 10. വാട്ട് ഇസ് റിലേഷൻ ബിറ്റ്വീൻ ദി കളേർഡ് നമ്പർ, കളർ ചെയ്ത നമ്പേഴ്സ് ബന്ധം എന്തായാലും നമ്മൾ ഓർഡറിൽ, അതായത് അടുത്തടുത്ത് വരുന്ന നമ്പേഴ്സ് ആണ്. എല്ലാം പ്ലസ് വൺ, 6 plus 1, 7, 7 plus 1, 8, 8 plus 1, 9, 9 plus 1, 10.
നമ്മുടെ തേർഡ് യൂണിറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ് ക്ലാസ് ഇഷ്ടമായാലോ, നമ്മുടെ ഒന്നാമത്തെ രണ്ടാമത്തെ യൂണിറ്റിന്റെ ക്ലാസ്സിൽ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് മാത്രമല്ല, നമ്മുടെ ആക്ടിവിറ്റി ബുക്കിന്റെ ക്ലാസ്സും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സും തീർച്ചയായും കാണുക. നമ്മുടെ ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.